ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒരു കഥ പറയാൻ പോവാണ്. ആ കഥയിൽ നമ്മളെ പാവം ആന വൈകുന്നേരം നടന്ന് ക്ഷണിച്ചു. അപ്പം ആ പോണ്ടിലാണെങ്കിൽ ക്രോക്കഡൈൽ ഉണ്ടായിരുന്നു. അപ്പം വെള്ളം കുടിച്ചപ്പം ക്രോക്കഡൈൽ അന്ന് കടിച്ചു. അപ്പം രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ആനൻ്റെ ഫ്രണ്ട് ഉണ്ടായി ടൈഗർ. ആ ടൈഗർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ മുയലായിരുന്നു ഡോക്ടർ. അപ്പോൾ ഇഞ്ചക്ഷൻ ഇങ്ങനെ മെല്ലെ കുത്തി അവർ ഫ്രണ്ട്സായി. താങ്ക് യു ഫ്രണ്ട്സ്.